ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മുടെ നിൽക്കുന്നത് ഇപ്പോൾ നിങ്ങൾ കണ്ടത് എന്താണെന്നുള്ളത് നമ്മൾ കിച്ചണിലാണ് നിൽക്കുന്നത്. എന്താണ് കിച്ചണിൽ നിൽക്കാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നിപ്പോൾ നമ്മളിങ്ങനെ എന്തെങ്കിലുമൊക്കെ സംഭവങ്ങൾ ഉണ്ടാക്കിയാലോ എന്ന് ആലോചിക്കും. അപ്പോൾ പെട്ടെന്ന് എന്താ പറയുക റെസിപ്പീസൊക്കെ നോക്കിയപ്പോൾ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ സംഭവം കണ്ടപ്പോൾ അത് ഉണ്ടാക്കാം എന്നുള്ളൊരു പ്ലാനിങ്. അതായത് നമ്മൾ ഹരിയാലി ചിക്കൻ കബാബ് ഉണ്ടാക്കുന്നത്. ഹരിയാലി ചിക്കൻ കബാബ് എന്ന് പറയുമ്പോൾ ഫുള്ള് പച്ച മസാല, നമ്മുടെ പൊടികളൊന്നും ഉപയോഗിക്കുന്നില്ല, വെറും കുറച്ച് ഇലവകങ്ങൾ മാത്രം ഉപയോഗിക്കുന്നു, ഇല സംഭവങ്ങളൊക്കെ. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാമെന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു സെറ്റപ്പ് ഗ്രിൽഡ് ആയിട്ടുള്ളതാണ്. അപ്പോൾ കുറച്ച് ഹെൽത്തി ആയിട്ടുള്ള എനിക്ക് തോന്നുകയും ചെയ്തു. അതുകൊണ്ടാണ് ഞാനിത് പ്രിഫർ ചെയ്തത്. എനിവേ നമുക്ക് അത് എങ്ങനെ ഉണ്ടാക്കാന്നുള്ളത് നമുക്ക് നോക്കാം. അതിൻ്റെ ഇൻഗ്രീഡിയൻസ് കിടക്കാം. അപ്പോൾ ഇതിനായിട്ട് മെയിനായിട്ട് നമുക്ക് ആവശ്യമുള്ള സാധനം ചിക്കനാണല്ലോ. ചിക്കന് നമ്മൾ 1 കിലോ ചിക്കൻ്റെ അടുത്ത് ആണ് എടുത്തിട്ടുള്ളത് ക്വാണ്ടിറ്റി. പിന്നെ അടുത്തതായിട്ട് നമുക്ക് മെയിനായിട്ടുള്ള സാധനങ്ങൾ ഇല സംഭവങ്ങളാണ്. ഇല എന്ന് പറയുമ്പോൾ ഇതിൽ പുതിന ലീവ്സാണ് ഫസ്റ്റ്, ഏതാണ്ട് ഇത്ര ക്വാണ്ടിറ്റി എടുത്തിട്ടുള്ളത്. പിന്നെ ആവശ്യത്തിനനുസരിച്ച് മസാല ഒക്കെ മിക്സ് ചെയ്യുമ്പോൾ കൂട്ടണമെങ്കിൽ കൂട്ടാം. അതിൻ്റെ ആ പച്ച കളർ ഹരിയാലി ഇല്ലേ, ഈ അപ്പോൾ പച്ച കളർ കൂട്ടണമെന്നുണ്ടെങ്കിൽ കൂട്ടാം. അതുപോലെ തന്നെ ഈ സംഭവം നമ്മുടെ മല്ലിച്ചപ്പിൻ്റെ ഇലയുണ്ട്. അപ്പോൾ ഇതിലൊക്കെ ഞങ്ങൾ കുറേ നേരം വെള്ളത്തിലിട്ടിട്ടാണ്, കാരണം ഇവിടെ നിന്ന് കിട്ടുന്നതൊക്കെ ഫുള്ള് നല്ല വിഷം അടിച്ചിട്ടുള്ള ഇലകളാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയുന്നതുകൊണ്ട് നല്ല കുറേ നേരം വെള്ളത്തിലൊക്കെ ഇട്ടിട്ടാണ് പച്ചക്കറികളെല്ലാം ഉപയോഗിക്കേണ്ടത്. അത് പ്രത്യേകം എല്ലാവരും ശ്രദ്ധിക്കുക. പിന്നെ നമ്മൾ അടുത്ത ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുമ്പോൾ മുളക് എരിവിനുള്ളത്, പിന്നെ നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി ആയിട്ടുള്ള മിക്സിങ്, അത് നല്ല ഇടിച്ച് ചതച്ച് വെച്ചതാണ്. അടുത്തതായി നമ്മൾ കുറച്ച് ഉപ്പ്, പിന്നെ കുറച്ച് പഞ്ചസാര എന്തിനാണെന്ന് വെച്ചാൽ കുറച്ച് ബാലൻസിങ്ങിനാണ്. അതോ നമ്മുടെ ഈ ഉപ്പും അതുപോലെ തന്നെ ഈ പുളിയൊക്കെ ഇതിൻ്റെ ഈ വരുന്ന പുളിയൊക്കെ ഒന്ന് മെയിൻറ്റെയിൻ ചെയ്ത് വരാൻ വേണ്ടിയിട്ട് കുറച്ച് പഞ്ചസാര. പിന്നെ ലെമൺ ജ്യൂസ്, നാരങ്ങ പിഴിഞ്ഞ് വെച്ചത്, ഒരു രണ്ട് നാരങ്ങയുടെ ഒരു നാരങ്ങയുടെ ജ്യൂസ് പിഴിഞ്ഞ് വെച്ചത്. പിന്നെ തൈരാണ് മെയിനായിട്ട് എടുക്കുന്നത്. അപ്പോൾ ഇത്രയാണ് ഉള്ളൂ ഇതിൽ ഇൻഗ്രീഡിയൻസ് വരുന്നുള്ളൂ. പിന്നെ അപ്പോൾ ഇനി നമ്മൾ ചിക്കൻ കായം തേച്ച് വെക്കാനുള്ള പരിപാടിയാണ്. കായം തേച്ച് വെക്കാൻ നമ്മുടെ ഇൻഗ്രീഡിയൻസ് ഒക്കെ നമ്മൾ അരച്ചെടുക്കേണ്ടതുണ്ട്. അപ്പോൾ ഇതിൽ ഇൻഗ്രീഡിയൻസ് എന്ന് പറയുമ്പോൾ ആദ്യം നമ്മൾ പറഞ്ഞു പുതിന ഇല ഏതാണ്ട് പുതിന ഇല എടുക്കുക. അതുപോലെ തന്നെ മല്ലിയില രണ്ടും ഏതാണ്ട് ഒരേ അളവിലെടുത്തിട്ടുള്ളത്. ഞാൻ നേരത്തെ കണ്ട ആ ഒരു ക്വാണ്ടിറ്റി എടുത്തിട്ടുള്ളത്. അപ്പോൾ അതെടുക്കുക. പിന്നെ പച്ചമുളക് 4 എടുത്തിട്ടുണ്ട്, എരിവിനനുസരിച്ചിട്ട് ഇടാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇതിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഉപ്പ് നമ്മൾ കുറച്ചിടണം. ഉപ്പ് നമ്മൾ ഇത് കുറച്ച് ഇടണം. ഇത്ര ഇടുന്നുണ്ട്. പിന്നുള്ളത് ലെമൺ ജ്യൂസാണ്. നാരങ്ങ ഇതൊരു 2-3 ടീസ്പൂൺ ഇല്ല. അപ്പോൾ ഇനിയുള്ളത് ഉപ്പാണ്. ഉപ്പ് 3 ഞാനത് ഇട്ടിട്ടുണ്ട്, 3 ടീസ്പൂൺ ഉപ്പ് ഇട്ടിട്ടുണ്ട്. പിന്നെ പഞ്ചസാര കുറച്ച് ഇട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് ഇഞ്ചി വേണമെന്നുണ്ടെങ്കിൽ ഇതിലിട്ടിട്ട് അരച്ച് കഴിഞ്ഞാൽ ഒന്ന് പേസ്റ്റായി കിട്ടും കുറച്ച്. പിന്നെ ബാക്കിയുള്ള കുറച്ച് നല്ലതാണ് കഷ്ണം വെച്ചിട്ട് ബാക്കി നമുക്ക് അതിൽ മിക്സ് ചെയ്യാം. നമ്മുടെ ചിക്കനിക്ക് മിക്സ് ചെയ്യുമ്പോൾ മിക്സ് ചെയ്താൽ മതി. ഇനി നമുക്ക് അരച്ചെടുക്കാം. അപ്പോൾ നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട് സംഭവങ്ങൾ. അരച്ചെടുത്തത് ഇങ്ങനെ നല്ല അരച്ചെടുത്തത് നമുക്കിനി ഒരു ബൗളിലേക്ക് മാറ്റിയാണ് ചെയ്യുന്നത്. സ്പീഡാകല്ലേ. ഓക്കെ, അപ്പോൾ നമ്മുടെ അരച്ചെടുത്ത സംഭവമായി. ഇനി ഇതിലേക്ക് നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി മിക്സ് ചെയ്തിട്ടുള്ള ചെറിയ കഷ്ണങ്ങളായിട്ടുള്ളത്. കഷ്ണങ്ങൾ എന്ന് പറയുമ്പോൾ കുറച്ചൊന്ന് ചെറിയ കഷ്ണങ്ങളാക്കാം കേട്ടോ. അപ്പോൾ ഇനി ഇതിലേക്ക് തൈരാണ് നമ്മൾ ഒഴിക്കേണ്ടത്. ഒരു 4 ടീസ്പൂണോളം ഒഴിച്ച് നോക്കാം. ഓക്കെ, കുറച്ച് ഇനി ഇത് നല്ല മിക്സ് ചെയ്തിട്ട് ഓക്കെ. ഇനി ഇതിൻ്റെ ഉപ്പ് കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം എന്താണ് അവസ്ഥ എന്ന്. എന്നിട്ട് അതിനനുസരിച്ചിട്ട് ഉപ്പ് കുറവാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ ഉപ്പ് കൂട്ടിയിട്ട് നമുക്ക് ചിക്കൻ ഇതാക്കാം. അപ്പോൾ നമുക്കിനി ചിക്കൻ എടുത്തിട്ട് ഇതിലേക്ക് ഇങ്ങനെ കുഴച്ചെടുക്കാം. ചിക്കൻ നമ്മൾ
ചിക്കൻ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ചിക്കൻ നല്ല ഓക്കെ. അപ്പോൾ നമ്മുടെ ചിക്കൻ നന്നായിട്ടൊന്ന് മസാല പിടിക്കാൻ വേണ്ടിയിട്ട് അറ്റ്ലീസ്റ്റ് 1 മണിക്കൂറെങ്കിലും ഇത് ഈ ഒരു സെറ്റപ്പിൽ ഇരിക്കണം. അപ്പോൾ നമ്മൾ 1 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നമ്മളിനി ഇത് ഗ്രില്ല് ചെയ്യാനാണ് പോകുന്നത്. വേണം ഗ്രില്ല് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഗ്രില്ല് ചെയ്യാം. ഇതിപ്പോൾ നമ്മൾ ഗ്രില്ല് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഗ്രില്ല് ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ ഗ്രില്ല് ചെയ്യാൻ സെറ്റപ്പില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് പൊരിക്കാമെന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത് നമ്മൾ ഗ്രില്ല് ചെയ്യണം. അപ്പോൾ നമ്മളെ കരിയൊക്കെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ എന്താ പറയുക, കരിയൊക്കെ റെഡി ആയി നല്ല ചൂടായിട്ടുണ്ട്. നമ്മുടെ ചിക്കൻ എടുത്ത് വെക്കാനാണ് അടുത്ത പരിപാടി. അപ്പോൾ ഇതേ 1 മണിക്കൂർ കഴിഞ്ഞിട്ട് നമ്മളെ ചിക്കൻ പുറത്തിറങ്ങിയിട്ടുണ്ട്. ഇനി ചിക്കന് നമ്മുടെ സ്റ്റിക്കിൽ കോർക്കലാണ് പരിപാടി. സ്റ്റിക്കിൽ കോർത്തിട്ടാണ് നമ്മുടെ കരിക്ക് മേലെ വെക്കുന്നത്. അപ്പോൾ അതിന് മുന്നേ ജസ്റ്റ് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തിട്ട് പിടിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. അതിനെ ഇനി നമ്മൾ സാധനം എടുത്തിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ചിക്കൻ സ്റ്റിക്കിൽ കൊടുത്തിട്ടുണ്ട്. നമ്മൾ നേരെ എടുത്തിട്ട് നമ്മുടെ റെഡി ആയിട്ടുള്ള കരിയുടെ മേലെ വെക്കണം. കരി ഒന്നുകൂടി ചൂടായിട്ടുണ്ട്. കരി ചൂടായിട്ടില്ലെങ്കിൽ ഒന്നുകൂടി നമുക്ക് ചൂടാക്കാനായിട്ട് കുഴപ്പമില്ല, ചൂടുണ്ട്. ഓക്കെ. ഇനി ഇത് കുറച്ച് ഒരു ഭാഗം വേവട്ടെ. അതിന് ശേഷം അടുത്ത ഭാഗത്ത് തിരിച്ചിടാം. ഓക്കെ. അപ്പോൾ നമ്മുടെ ചിക്കൻ നല്ല വെന്തിട്ടുണ്ട്. നമ്മളിങ്ങനെ തിരിച്ചു മറിച്ചൊക്കെ വെച്ച് കുറച്ച് നേരം വെച്ചിട്ടാണ് ഇത് വേവിച്ചിട്ടുള്ളത്. എന്തായാലും ഇനിയിപ്പോൾ നമുക്ക് ഈ സംഭവം എടുത്തിട്ട് പ്ലേറ്റിലേക്ക് കയറ്റി വെക്കാം. എന്താണ് ഇതിൻ്റെ അവസ്ഥ? വെന്തിട്ടുണ്ട്, കുറച്ച് നേരം വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഏതാണ്ട് 1 മണിക്കൂറിൻ്റെ അടുത്ത് ഞങ്ങൾ വെച്ചിട്ടുണ്ട് കണലിൽ. നോക്കട്ടെ ഇതിൻ്റെ അവസ്ഥ. നോട്ടെ. സാധനം ഉഷാറാണ്. എന്തായാലും ബാക്കി നമ്മൾ കഴിച്ചിട്ട് ഞാൻ പറയാം. സംഭവം കുഴപ്പമൊന്നുമില്ല. അപ്പോൾ എന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. സംഭവം ഉഷാറാണ്. എന്താ വെച്ചാൽ മസാലയും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് കാരണം നല്ല പച്ച എല്ലിൻ്റെ നല്ലൊരു ടേസ്റ്റ് ഉണ്ട്. എന്താ പറയുക, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ സംഭവം ഇതിൻ്റെ ചെയ്ത് നോക്കിയിട്ട് ഇനി വല്ല ഫീഡ്ബാക്കൊക്കെ ഉണ്ടെങ്കിൽ അറിയിക്കുക, കമൻസിലൂടെ അറിയിക്കുക. പിന്നെ ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ നോട്ടിഫിക്കേഷൻസ് കിട്ടാൻ വേണ്ടിയിട്ട് ബെൽ ബട്ടൺ അമർത്തുക. ഇനി മോർ താങ്ക്സ് ഫോർ വാച്ചിങ്.